ഹായ് കൂട്ടുകാരെ, മഴവിൽ AC എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ഗൾഫിലേക്ക് ഏറ്റവും ചൂട് കൂടി വരാൻ പോവുകയാണ്. ഇപ്പോൾ ഏപ്രിൽ മാർച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ ചൂടിൻ്റെ അവസ്ഥയാണ്. ഇപ്പോൾ ഈ കൊറോണയൊക്കെ വന്ന് ആരെങ്കിലും AC ഒക്കെ ചിലപ്പോൾ എടുത്ത് സർവീസ് ചെയ്യാൻ പൈസ ആണെന്നില്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു AC സർവീസ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്താണ് ബെല്ലൈക്കൻ അമർത്തുക, അതായത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോകാം. അപ്പോൾ ഈ വിൻഡോ AC നമുക്കെങ്ങനെ സർവീസ് ചെയ്യണം നോക്കാം. ഫസ്റ്റിൽ ഈ കാണുന്ന എല്ലാ സ്ക്രൂകളും സ്റ്റാർ ഉപയോഗിച്ച് ഡ്രിൽ ഉപയോഗിച്ച് നമുക്ക് ഇളക്കി മാറ്റേണ്ടതാണ്. നമുക്ക് വീഡിയോ കാണാം. ഈ വീഡിയോ കാണുന്ന കണക്ക് ഞാൻ ഇപ്പോൾ ഡ്രിൽ ഉപയോഗിച്ചാണ് ഇത് ഊരി മാറ്റുന്നത്, അതിൻ്റെ കവറെല്ലാം. നിങ്ങൾക്കിപ്പോൾ ഈ കണ്ടൻസറിൽ കാണാം കച്ചടയെ കയറി അടഞ്ഞിരിക്കുന്നത്. ഈ കച്ചടയെ കയറി അടഞ്ഞിരുന്ന കറക്റ്റ് എയർ സർക്കുലേഷൻ കിട്ടാത്തതുകൊണ്ട് AC നല്ല കറക്റ്റ് തണുപ്പൊന്നും കിട്ടത്തില്ല. AC കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വർഷം നിങ്ങളെടുത്ത് AC ഒക്കെ സർവീസ് ചെയ്യേണ്ടതാണ് എല്ലാ വർഷവും. നമ്മളിപ്പോൾ കവറൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോ കാണാം. അതിനുശേഷം AC ഒന്ന് ചരിച്ച് വെക്കണം. ഒരു കല്ല് എന്തെങ്കിലും എടുത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതൊക്കെ ഒന്ന് ചരിച്ച് വെക്കണം. അതായത് വെള്ളം പെട്ടെന്ന് അതിന് ഒഴിഞ്ഞു പോകാനും അതിൻ്റെ ഫാൻ മോട്ടറിലൊന്നും വെള്ളം കറക്റ്റ് കയറാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇലക്ട്രിക് ഭാഗം ഫ്രണ്ടിലത്തെ ഞാൻ നല്ല പ്ലാസ്റ്റിക് കൊണ്ട് വെള്ളം കയറാതെ നല്ല കെട്ടിയിട്ടുണ്ട്. അത് കണക്ക് ഇപ്പം നിങ്ങൾക്ക് കാണാം, ഈ കറുത്ത കവറെടുത്ത് ഈ ഫാൻ മോട്ടറിലും പ്ലാസ്റ്റിക് കവറുണ്ട്. ഞാൻ നല്ലൊരു ഫാൻ മോട്ടർ പൊതിഞ്ഞ് കെട്ടുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഫാൻ മോട്ടറിലൊക്കെ അതിൻ്റെ ഉള്ളിൽ ബെയറിംഗ് ഉള്ളതുകൊണ്ട് വെള്ളം കയറി കഴിഞ്ഞാൽ ബെയറിംഗ് ഒക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബെയറിംഗ് ഒന്നും കയറാതെ രണ്ട് സൈഡ് ഞാൻ നല്ലപോലെ കവർ ചെയ്യുകയാണ് ഫാൻ മോട്ടറിൻ്റെ. ഇതിനൊക്കെ നിങ്ങൾ നല്ലപോലെ വെച്ച് കവർ ചെയ്താൽ മതി, ഫാൻ മോട്ടർ വെള്ളം കയറില്ല. പിന്നെ അപ്പം ഞാൻ നല്ലപോലെ കവർ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പം ഞാൻ ഈ പ്രഷർ മോട്ടർ വെച്ചാണ് അടിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ പ്രഷർ മോട്ടർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നോർമൽ പൈപ്പിൽ വന്ന വെള്ളത്തിൽ നല്ലപോലെ അടിച്ച് കഴുകിയാൽ മതി. അതിൻ്റെ ഫ്രണ്ടിലത്തെ ഇവാപ്പറേറ്ററിൽ കണ്ടൻസറിൽ നല്ലവണ്ണം ആദ്യം ഒന്ന് വെള്ളം പ്രഷർ അടിച്ച് കയറ്റണം. അതിനുശേഷം നമ്മൾ കെമിക്കൽ വീത്തുകയാണ്. ഞാനിപ്പം ആറ്റിഫോം എന്നുള്ള കെമിക്കലാണ് വീത്തുന്നത്. പല ബ്രാൻഡിലും ഇറങ്ങുന്നുണ്ട് കെമിക്കൽ. നിങ്ങൾക്കിപ്പം ഏത് ബ്രാൻഡിൻ്റെ കെമിക്കൽ വേണോ യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള കണ്ടൻസറിൻ്റെ ഉള്ളിലുള്ള ഇവൻ്റെ ഉള്ളിലുള്ള മൊത്തം പൊടി ഇളകി പോകുന്നതാണ്. ഇപ്പം ഈ കെമിക്കൽ നിങ്ങൾ ഈ AC കടയിലൊക്കെ കിട്ടുന്നതാണ്. കെമിക്കൽ നിങ്ങൾക്ക് മേടിക്കാൻ. ഒരുപക്ഷെ നിങ്ങളെയൊക്കെ AC കെമിക്കൽ മേടിക്കാൻ പറ്റില്ല, നിങ്ങളെ പൈസ ഇല്ല, നിങ്ങൾ വേണ്ട, വെള്ളം നല്ല പ്രഷറിന് അടിച്ചു കൊടുത്താൽ മതി. അതായത് അതിൻ്റെ ഫ്രണ്ടിൻ്റെ ഉള്ളിൽ കണ്ടൻസറിൻ്റെ മൊത്തം അഴുക്കും പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല പ്രഷറിന് വെള്ളം അടിച്ചു കൊടുത്താൽ മതി. നമ്മളിപ്പോൾ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കെമിക്കലൊക്കെ വിധി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏത് മേടിക്കാൻ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വെള്ളം ഇത് കണക്ക് നല്ല പ്രഷറിന് അടിച്ചാൽ മതി. നിങ്ങൾ നോക്കിയാൽ അതെ കണ്ടൻസർ നോക്കാൻ പറയാം അഴുക്കുണ്ടാകുന്നു ഇല്ല എന്നുള്ളത്. എല്ലാ ഭാഗവും കംപ്രസറിൻ്റെ സൈഡും എല്ലാ സൈഡും നല്ല പ്ലാറ്റ്ഫോം AC എല്ലാ സൈഡും ബാക്കിലത്തെ കണ്ടൻസറും എല്ലാം നല്ല രീതിക്ക് അടിച്ച് വെള്ളത്തിന് ക്ലീൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് കാണാൻ പറ്റും അഴുക്കാതെ ആ വെള്ളത്തിൻ്റെ നിങ്ങൾ ആ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അഴുക്കിങ്ങനെ ഒഴിച്ചു പോകുന്നത്. നിങ്ങൾക്ക് കാണാം, എന്താ ഇത് അടുത്ത് ചെയ്യാൻ പോണ AC ആണ്. അതിൻ്റെ കെമിക്കലായിട്ട് പറഞ്ഞിരിക്കാൻ കാണാം. ഇത് ചെയ്ത് വെച്ചേക്കുന്ന AC ആണ്. ഇത് തമ്മിലുള്ള രണ്ടിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇളക്കിയെടുത്ത മേലത്തെ കവറെല്ലാം നല്ല വൃത്തിയാണ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനാണെങ്കിൽ ഫിൽറ്ററും ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. മസ്റ്റായിട്ട് നിങ്ങൾ ആഴ്ച ഒരു ദിവസമോ മാസത്തെ ഒരു ദിവസമോ എടുത്ത് ഫിൽറ്റർ വൃത്തിയായി ക്ലീൻ ചെയ്ത് വയ്ക്കണം. അതിന് മുമ്പേ ഇതൊരു ഫിൽറ്ററിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ കയറി വാച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ AC ചെയ്ത് ഞാൻ ഒരു ഉണക്കാൻ വയ്ക്കണം. കുറച്ച് നേരം AC ഇരുന്ന് അതെല്ലാം വെള്ളമെല്ലാം ഒന്ന് ഉണങ്ങണം. ഇലക്ട്രിക്കലൊക്കെ അത്യാവശ്യം കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയാണ്. നിങ്ങൾക്കിപ്പോൾ ഇതാ ഈ ഫിൽറ്റർ കാണാൻ പറ്റും, നല്ല ക്ലീൻ ആയിട്ടിരിപ്പുണ്ട്. നിങ്ങളിപ്പോൾ AC സർവീസ് ചെയ്യുന്ന മുമ്പും സർവീസിന് ശേഷം എന്താ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണാം. ഇപ്പോൾ ഞാൻ AC ഇതാ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. സ്വല്പം വെയിലൊക്കെ അടിച്ച് നല്ലപോലെ അതിൻ്റെ ഇലക്ട്രിക് സൈഡും ഫാൻ മോട്ടർ ലെവൽ വെച്ച് വെള്ളം കയറിയിട്ട് ഒന്ന് നല്ലപോലെ ഉണങ്ങാനാണ്.
അതിനുശേഷം ഞാൻ കവറിലായിട്ട് ഇതാ തിരിച്ച് ഇളക്കി സ്ക്രൂ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ AC സർവീസ് ഒക്കെ കഴിഞ്ഞ് ഫിറ്റ് ചെയ്യാൻ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വർക്കുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.